Hello friends, welcome back to our channel Mom's Daily. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മുട്ടപ്പത്തിരി അതും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ മുട്ടപ്പത്തിരി തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു ബൗൾ എടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഇത് വളരെ നൈസ് ആയിട്ടുള്ള അരിപ്പൊടിയാണ് നമുക്ക് എടുക്കേണ്ടത്. പുട്ടുപൊടി എടുക്കരുത് കേട്ടോ. അതായത് തരികളോട് കൂടിയിട്ടുള്ള പൊടി എടുക്കരുത്. നൈസ് പത്തിരിപ്പൊടി ഒക്കെയാണ് എടുക്കേണ്ടത്. അപ്പം ഇനി ഒരു കപ്പ് ഈ അരിപ്പൊടിക്ക് ഞാൻ അതേ കപ്പിൽ തന്നെ നല്ല ചൂട് നല്ല തിളയ്ക്കുന്ന വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടെ ഒഴിക്കേണ്ട, കാരണം ഓരോ അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് നമ്മുടെ അളവൊക്കെ മാറി വരും. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാണ് ചെയ്യുന്നത്, പക്ഷെ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. അപ്പം ഇനി ഇതാ നമ്മുടെ ഈ ഒരു ചൂട് വെള്ളത്തിൽ നമുക്ക് ആദ്യം ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇടിയപ്പത്തിനൊക്കെ കലക്കി വെക്കുന്നത് പോലെ ഒന്ന് എടുക്കാം. അങ്ങനെ ദാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിനേക്കാളും ഇച്ചിരി കൂടെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതായത് കുറച്ച് വെള്ളത്തിലാണ് ഇരിക്കുന്നത്, കുഴപ്പമില്ല. നമ്മളിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ അരിപ്പൊടിയുടെ ഒരു പച്ചക്കുത്തൊക്കെ മാറി അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ മൊത്തം ഒരു കപ്പാണ് എടുത്തിരുന്നത്, നല്ല ചൂടുവെള്ളം. അതിൽ ഒരു 1/4 കപ്പ് ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ഒരു കപ്പ് തന്നെ വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇത് മുഴുവനായിട്ടും ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ചൂടൊക്കെ ആറി വന്നിട്ടുള്ള നമ്മുടെ അരിപ്പൊടി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. മാത്രമല്ല അരിപ്പൊടി വെന്ത് കിട്ടും. അപ്പം നമ്മളിതൊരു ദോശ പോലെയല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഒരു പച്ച ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഇതാ മിക്സിയുടെ ജാർ എടുക്കുക. ഇതിനകത്തോട്ട് നമ്മുടെ ചൂടാറിയിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തത് ഇതിനകത്തോട്ട് നമുക്ക് മൈദപ്പൊടിയാണ് ചേർക്കേണ്ടത്. എത്ര കപ്പ് അളവിലാണോ നിങ്ങൾ അരിപ്പൊടി എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ അതേ കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരയും ഈ പറഞ്ഞ പോലെ മധുരത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 2-2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇവിടെ ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 നുള്ള് ഏലക്കപ്പൊടി ചേർത്താൽ മതി. ഇനി ജീരകത്തിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു 2 നുള്ള് ജീരകപ്പൊടി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ സാധാരണ വെള്ളമാണ് ഒഴിക്കുന്നത്, ചെറു ചൂടുവെള്ളമൊന്നുമല്ല. ഇനി വെള്ളം നമുക്ക് ഒത്തിരി ഒഴിക്കേണ്ട. ഞാനിവിടെ 1 ഗ്ലാസ് അളവിലുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് മിക്സിയിൽ എന്നിട്ട് ഇതുപോലെ ഇതാ ഈ കണക്കിനൊന്ന് നല്ല രീതിക്കൊന്ന് അരച്ച് എടുത്ത് വന്നിട്ടുണ്ട്. ഇനി തീർന്നില്ല കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് ഇച്ചിരി തിക്കായിട്ടിരിക്കുന്നത് പോലെ തോന്നും, പക്ഷെ അത് സാരമില്ല. ഇതിനകത്തോട്ട് ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് മുട്ട ചേർക്കാൻ പോവാണ്. ഞാൻ ഇതിനകത്തോട്ട് 2 മുട്ടയാണ് ചേർക്കുന്നത്. അതായത് 2 കപ്പാണല്ലോ മൊത്തം എടുത്തിട്ടുള്ളത്. അതായത് 1 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് മൈദപ്പൊടിയും, അതനുസരിച്ച് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ടയുടെ ഫ്ലേവർ അല്ലെങ്കിൽ ആ ഒരു കുത്തലോ മണോ അങ്ങനെ ഒത്തിരി ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ 1 മുട്ടയായിട്ട് അത് കുറയ്ക്കാം. അപ്പോൾ അതാ ഞാൻ 2 മുട്ടയും കൂടെ ചേർത്തു. ഇനി നമുക്കൊന്നും കൂടെ വെള്ളമൊന്നും ചേർക്കാതെ ഇതേപോലെ ഒന്ന് അരച്ചെടുത്ത് വരണം. അങ്ങനെ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു മിക്സിംഗ് ബൗളിനകത്തോട്ട് നമുക്കൊന്ന് മാറ്റി ഒഴിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബാറ്ററിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമ്മൾ പാൻ കേക്ക് ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഉള്ള ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഞാനിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് പാൻ ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഈ ഒരു നമ്മൾ കുറച്ച് വെള്ളമൊക്കെ തെളിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ടാണ് ഞാൻ ഈ മാവ് ഒന്ന് കോരി ഒഴിക്കാൻ പോകുന്നത്. അപ്പം മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഹൈയിലോട്ട് ഇടാൻ മറക്കരുത്. ഹൈയിൽ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മാവ് കോരി ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഇത് ദോശ പോലെ പരത്തേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു തവി ഞാൻ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചുറ്റിക്കോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഈ മാവ് ഇച്ചിരി ഒരു റണ്ണിങ് സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ തന്നെ അതിങ്ങനെ കണ്ടോ കുറച്ചിങ്ങനെ ഇന്ന് വിരിഞ്ഞ് വന്നോളും. അല്ലെങ്കിൽ എന്താ പറയുക കുറച്ചിങ്ങനെ സ്പ്രെഡ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്കിതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് സമയം ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ചെറിയ കുമിളകൾ വരാൻ തുടങ്ങും. ആ കുമിളകൾ എല്ലാ കുമിളകളും വന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മൂടി വെക്കുന്നത് വഴി നമ്മൾക്ക് ആ പുറമേ ഉള്ള ഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ എന്താണെങ്കിലും ഈ ബബിൾസ് ഒക്കെ മാക്സിമം ഒന്ന് വരട്ടെ.
ഇനി നമുക്കിത് മൂടി വെക്കാം. ഞാൻ ഇതിനകത്തോട്ട് വേറൊരു കാര്യം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അങ്ങനത്തെ ഒരു കാര്യം ചേർക്കുന്നില്ല. അതൊന്നും ഇല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഇടാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇടാൻ താല്പര്യമില്ലാത്തവർ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ ഇല്ലാത്ത റെസിപ്പീസൊക്കെ ഒന്ന് വല്ലപ്പോഴും ഇടണേന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം സാധാരണ ഞാനത് ബേക്കിംഗ് പൗഡർ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്, അല്ല ബേക്കിംഗ് സോഡ. ഇന്നിപ്പോൾ ഞാൻ ഓർത്തു ഇതൊന്നും ഇല്ലാതൊന്നും ഉണ്ടാക്കി നോക്കാമെന്ന്. പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദോശ അല്ലെങ്കിൽ ആദ്യത്തെ അപ്പം അവിടെ റെഡിയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ അപ്പം ഇതുപോലെ തന്നെ, അല്ലെങ്കിൽ ബാക്കിയുള്ള അപ്പം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഒരു 5 മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഞാൻ ഇച്ചിരി മധുരത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് കഴിച്ച് നടക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ മധുരം എന്നുള്ളത് ഒഴിവാക്കി കഴിഞ്ഞാൽ സാധാരണ ഒരു അപ്പം ഒക്കെ നമ്മൾ സൈഡിൽ കറി കൂട്ടി കഴിക്കുന്നത് പോലെ തന്നെ കറി കൂട്ടി കഴിക്കാം. വളരെ സോഫ്റ്റാണ്. ഇത് രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം അറിയിക്കുക. അതോടൊപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Until then, bye bye.